Hare Krishna. Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് 1, 2, 3, 4 ഒരു മിനിറ്റ് വിളിച്ചോണ്ടിരിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. മിനി മാതാജി അതിന്റെ ലൈവ് ഒന്ന് പോസ്റ്റ് ചെയ്യാനായിട്ട് ഗ്രൂപ്പിൽ ഉണ്ടാവില്ലല്ലോ മാതാജി? മോളി മാതാജിക്ക് ഇട്ട് കൊടുത്താലും മതി, അല്ലെങ്കിൽ എനിക്ക് ഇട്ടാലും മതി ട്ടോ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. നമ്മളിന്ന് 5ാമത്തെ മന്ത്രാണ് നമ്മളുടെ. ഹരേ കൃഷ്ണ. അപ്പൊ അതിനു മുന്നേ ഇന്നലത്തെ 3, 4 മന്ത്രം നോക്കിയോ? ഇപ്പൊ എന്തായി? കുറച്ചും കൂടി മനസ്സിലായോ? കുറച്ചും കൂടി കിട്ടിയോ? ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഇതില് 18, 19 മന്ത്രമല്ലോ എല്ലാം കൂടിയിട്ടുള്ളത്. ആദ്യത്തെ 8, 9 എണ്ണം കഴിയുമ്പോ നമുക്ക് ഫുള്ള് പകുതി വെച്ചിട്ട് റിവിഷൻ എടുക്കും ഒന്നും കൂടി. അപ്പൊ എന്നിട്ട് എക്സാം വയ്ക്കാം. അപ്പൊ നമുക്ക് അതൊന്നും കൂടി ക്ലിയർ ആവും. അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലാസ് കഴിയുമ്പോ ചോദിക്കാം കേട്ടോ. ശോഭന മാതാജി കേട്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മള് 5ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാണ്. കേട്ടു. ഒന്നുകൂടി പറയണം. ഇല്ല, ഒന്നുകൂടി എക്സാം ഇടുന്നല്ലേ പറഞ്ഞേ? എക്സാമിന് മുന്നേ ഒരു റിവിഷൻ എടുക്കും എന്ന് പറഞ്ഞു. അതിന് മുമ്പേ ഒരു റിവിഷൻ ഉണ്ട്. അത് ക്ലാസ്സിൽ കറക്റ്റ് ആയിട്ട് സമയത്തിന് കേറുന്നവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. 6:30 ബ്ലോക്ക് ചെയ്യും നമ്മള് ക്ലാസ് ഗ്രൂപ്പ്. ശരി ശരി, ശ്രദ്ധിക്കാം കേട്ടോ? കേട്ടു കേട്ടു. 5ാമത്തെ മന്ത്രം. ഹരേ കൃഷ്ണ. ഈശോപനിഷത്ത് മന്ത്രം 5. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദേചതി തനൈചതി തദൂരേ തദന്തികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. തദേചതി തനൈചതി തദൂരേ തദന്തികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. ശ്ലോകം പോലെ തന്നെയാണ്, ഈ മന്ത്രം പോലെ തന്നെയാണ് ഇതിന്റെ അർത്ഥം. ഹരേ കൃഷ്ണ. ആദ്യം നമുക്ക് ചൊല്ലാം ഓരോരുത്തർക്ക്, എന്നിട്ട് നമുക്ക് പറയാം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. തദേ ജതി തന്നേ ജതി തദ്ദുരേ തദ്വന്തികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. തദേ ജതി തന്നേ ജതി തദ്ദൂരേ തദ്വന്തികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. തദേ ജതി തന്നൈ ജതി തദ്ദൂരേ തദ്വന്തികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ.
ഹരേ കൃഷ്ണ മാതാജി. തദേ ജതി തന്നേ ജതി തദ്ദൂരെ തദ്വന്ദികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തദേ ജതി തന്നേ ജതി തദ്ദൂരെ തദ്വന്ദികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തദേ ജതി തന്നേ ജതി തദ്ദൂരെ തദ്വന്ദികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. ഹരേ കൃഷ്ണ. കൃഷ്ണ. തദേ ജതി തന്നൈ ജതി തദ്ദൂരെ തദ്വന്ദികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. ഹരേ കൃഷ്ണ. തേ ജതി തന്നേ ജതി തദ്ദൂരെ തദ്വന്ദികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇനി ആരാ ചൊല്ലാനുള്ളത്? ഹരേ കൃഷ്ണ. പ്രഭു ചൊല്ലിട്ടില്ല. ഹരേ കൃഷ്ണ. തദ്ദേ ജതി തന്നൈ ജതി തദ്ധുരേ തദ്വന്ദികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരാ ചൊല്ലാനുള്ളത്? ഞാനുണ്ട് മാതാജി. തദ്ദൂരെ തദ്വന്ദികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. ഹരേ കൃഷ്ണ. തദേ ജതി തന്നേ ജതി തദ്ദൂരെ തദ്വന്ദികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. ഹരേ കൃഷ്ണ. ഇനി ആരാ ചൊല്ലി? എല്ലാവരും ഹരേ കൃഷ്ണ. കഴിഞ്ഞു അല്ലേ? ഹരേ കൃഷ്ണ. തദേ ജതി തന്നൈ ജതി തദൂരെ തദന്തികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. മീനിങ് നോക്കാം. തത് എന്ന് വെച്ചാൽ ആരാണ്? പരമപ്രഭു. പരമപ്രഭുവിനെയാണ് തത്ത് എന്ന് പറയുന്നത്. ഏ ജാതി ചലിക്കുന്നു. തത്ത് പരമപ്രഭു. ന ഇല്ല. ഏ ജാതി ചലിക്കുന്നു. തത്ത് പരമപ്രഭു. ദൂരെ ദൂരത്ത്. തത് പരമപ്രഭു. അന്തികെ അടുത്ത്. തത് പരമപ്രഭു. അന്ത ഉള്ളിൽ. അസ്യ ഇതിന്റെ. സർവസ്യ എല്ലാറ്റിന്റെയും. തത് പരമപ്രഭു. എന്ന് വെച്ചാല് അതായത് കൂടി. സർവസ്യ എല്ലാറ്റിന്റെയും. അസ്യ ഇതിന്റെ. ബാഹ്യത പുറമേയുള്ളത്. അപ്പൊ എന്താണ് അതിന്റെ മീനിങ് പറയുന്നത്? വിവർത്തനം. സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ മന്ത്രത്തിൽ പറയുന്നത്. ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഭഗവാൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അവിടുന്ന് വളരെ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനുമാണ്. ഭഗവാൻ വിദൂരസ്ഥനാണെങ്കിലും പക്ഷെ എന്താണ്? സമീപസ്ഥനുമാണ്. അവിടുന്ന് സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ എന്താ ഇവിടെ പറയണത്? ഭഗവാൻ ചലിക്കുന്നുമുണ്ട്, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനുമാണ്. പിന്നെന്താണ്? എല്ലാത്തിന്റെയും സകലത്തിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നുണ്ട് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ. ഭഗവാൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഭഗവാൻ വിദൂരസ്ഥനാണെങ്കിലും ഭഗവാൻ എന്താണ്? സമീപസ്ഥനുമാണ്. പിന്നെ സകലതിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതാണ് ഇത് പറയുന്നത്. ഈ 5ാമത്തെ മന്ത്രത്തില് പറയുന്നത് ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. വിദൂരസ്ഥനാണ്, പക്ഷെ ഒപ്പം തന്നെ എന്താണ്? ഭഗവാൻ സമീപസ്ഥനാണ്. എല്ലാറ്റിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതാണ് എന്തില് പറയുന്നത്? ഈ 5ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ചലിക്കുന്നു, ചലിക്കുന്നില്ല താനും. ഇത്തരം വൈരുദ്ധ്യം അവിടുത്തെ വർണ്ണനാതീതമായ ശക്തി വിശേഷത്തെ വെളിവാക്കുന്നു. അപ്പൊ ഭഗവാൻ ചലിക്കുന്നു അല്ലെങ്കിൽ ചലിക്കാതിരിക്കുന്നു, ചലിക്കുന്നില്ല എന്ന് പറയുന്നത് ഭഗവാന്റെ ഈ ഇത്തരം വൈരുദ്ധ്യം എന്നാണ്? ഇവിടുത്തെ വർണ്ണനാതീതമായ ശക്തി വിശേഷത്തെ വെളിവാക്കുന്നതാണ്. അപ്പൊ ഭഗവാന്റെ വർണ്ണനാതീതമായ ശക്തി വിശേഷത്തെ വെളിവാക്കുന്നതാണ് എന്ത്? ഭഗവാൻ ചലിക്കുന്നുണ്ട്, ചലിക്കുന്നില്ല എന്ന് പറയുന്നത്.
നമുക്ക് രൂപമില്ല എങ്കിൽ നമ്മൾ ഇരിക്കുന്നതും നടക്കുന്നതും ഒന്നും തന്നെ തിരിച്ചറിയാൻ പറ്റില്ല. ഭഗവാനെ നമുക്ക് കാണാൻ കഴിയാത്തതിന് കാരണം നമ്മുടെ അയോഗ്യത ഒന്നുകൊണ്ട് മാത്രമാണ്. ഇപ്പൊ നമുക്ക് രൂപമില്ലെങ്കിൽ നമ്മൾ എന്താണ്, നമ്മൾ ഇരിക്കുന്നതോ നടക്കുന്നതോ ഒന്നും നമ്മളെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാനെയും അതേപോലെ തന്നെ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ്? നമ്മുടെ അയോഗ്യത കൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാത്തത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് നമുക്ക് ഭഗവാൻ ചലിക്കുന്നുണ്ടെന്നും അല്ലെങ്കിൽ ചലിക്കുന്നില്ല എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. എന്തുകൊണ്ടാണ്? നമ്മളുടെ അയോഗ്യത കൊണ്ട്, നമുക്ക് അതിനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ് എന്ത് സാധിക്കാത്തത്? ഭഗവാൻ ചലിക്കുന്നുണ്ട് അല്ലെങ്കിൽ ചലിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാത്തത് നമ്മുടെ അയോഗ്യത കൊണ്ട്, നമുക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അത് കാണാനായിട്ട് കഴിയാത്തത് കൊണ്ടാണ് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കാത്തത്. അപ്പൊ ഭഗവാന്റെ ഒരു വൈരുദ്ധ്യം എന്താണ് പറയണത്? ശക്തിവിശേഷമാണ് നമ്മളോട് കാണുന്നത്. ഒന്ന് ഭഗവാൻ ചലിക്കുന്നുണ്ട്, പിന്നെ അല്ലെങ്കിൽ എന്താണ് പറയാ, ഭഗവാൻ ചലിക്കുന്നില്ല എന്ന് പറയുന്നത്. ഒന്ന് ഞാൻ വായിക്കാം. ഇവിടെ ഭഗവാന്റെ അചിന്ത്യ ശക്തികളാൽ നിറവേറ്റപ്പെടുന്ന അതീന്ദ്രിയമായ കർമ്മങ്ങളെ കുറിച്ച് ഇവിടെ വിവരിക്കുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്ന വൈരുദ്ധ്യങ്ങൾ അചിന്ത്യ ശക്തികളെ സമർത്ഥിക്കുന്നു. അപ്പൊ അചിന്ത്യ ശക്തിയാണത്, നമുക്ക് ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ ശക്തികളും. ഭഗവാൻ ചലിക്കുന്നു എന്നാൽ ചലിക്കുന്നില്ല താനും. ഇത്തരം വൈരുദ്ധ്യം അവിടുത്തെ വർണ്ണനാതീതമായ ശക്തിവിശേഷം വെളിവാക്കുന്നു. നമ്മുടെ പരിമിതമായ അറിവിന്റെ വെളിച്ചത്തിൽ അത്തരം വൈരുദ്ധ്യങ്ങൾ ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. പരിമിതമായ ഗ്രഹണശേഷി കൊണ്ട് മാത്രമാണ് നാം ഭഗവാനെ മനസ്സിലാക്കുന്നത്. ഒന്നാമത്തെ വൈരുദ്ധ്യം, ഭഗവാൻ ചലിക്കുന്നുണ്ട് പിന്നെ ചലിക്കുന്നില്ല. മായാവാദികൾ ഭഗവാന്റെ അപൗരുഷേയ വ്യാപാരങ്ങൾ മാത്രം സ്വീകരിക്കുകയും സകാര രൂപങ്ങളെ നിരാകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭാഗവത സമ്പ്രദായക്കാർ സ്പീഡ് കൂടുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മായാവാദികൾ ഭഗവാന്റെ അപൗരുഷേയ വ്യാപാരങ്ങൾ മാത്രം സ്വീകരിക്കുകയും സകാര രൂപത്തിലുള്ള ലീലകളെ നിരാകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭാഗവത സമ്പ്രദായക്കാർ ഭഗവാൻ ഒരേ സമയം സകാരനും നിരാകാരനുമാണെന്ന് മനസ്സിലാക്കുന്നു. മായാവാദികൾ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ അപൗരുഷേയ വ്യാപാരങ്ങൾ മാത്രം സ്വീകരിക്കുകയും സകാര രൂപത്തിലുള്ള ലീലകളെ നിരാകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ മായാവാദികൾ ഒരിക്കലും ഭഗവാനെ ഏത് രീതിയിൽ കാണുന്നില്ല? വ്യക്തി രൂപത്തിൽ അല്ലെ? അവര് ഒരിക്കലും ഭഗവാന്റെ സകാര രൂപത്തിൽ അവര് ഭഗവാനെ കാണുന്നില്ല. അവരെപ്പോഴും ഭഗവാന്റെ നിരാകാര രൂപത്തിലാണ് ഭഗവാൻ അവര് കാണുന്നത്. എന്നാൽ ഭാഗവത സമ്പ്രദായക്കാര് ഭഗവാൻ ആരാധിക്കുന്നവരെങ്ങനെയാണ്? ഭഗവാൻ ഒരേ സമയം തന്നെ സകാരനുമാണ് നിരാകാരനുമാണ് മനസ്സിലാക്കുന്നവരാണ് ആര്? ഭഗവാന്റെ ഭക്തന്മാര്. ഭാഗവത പുഷ്പമാതാജിയാണത്. ഇപ്പൊ എന്താണ് ഭാഗവത സമ്പ്രദായക്കാരെന്താണ്? ഭഗവാൻ ഒരേ സമയം തന്നെ സകാരനുമാണ് നിരാകാരനുമാണെന്ന് മനസ്സിലാക്കുന്നവരാണ് ആര്? ഭഗവാന്റെ ഭക്തന്മാര്. പക്ഷെ മായാവാദികൾ എങ്ങനെയാണ്? ഭഗവാന്റെ സകാര രൂപത്തെ അവരൊരിക്കലും അംഗീകരിക്കുന്നില്ല. ഭഗവാന്റെ നിരാകാര രൂപത്തെ മാത്രം സ്വീകരിക്കുന്നവരാണ് ആര്? മായാവാദികൾ. സ്വന്തം കണ്ണുകൾ കൊണ്ട് ഇല്ലെന്നത് കൊണ്ട് തന്നെ ഭഗവാന്റെ സകാരമായ നിലനിൽപ്പിനെ നമുക്ക് അംഗീകരിക്കാനായിട്ട് ആവില്ല എന്ന ഇവിടെ ഇത് ഞാൻ വായിക്കാം. ഇതിൽ കുറച്ചതിൽ കുറവുണ്ട്. സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്നില്ലെന്നത് കൊണ്ട് തന്നെ ഭഗവാന്റെ സകാരമായ നിലനിൽപ്പിനെ നമുക്ക് അംഗീകരിക്കാനാവില്ല എന്ന വാദഗതിയെ ഭഗവാൻ വിദൂരസ്ഥനാകുമ്പോൾ തന്നെ അവിടുന്ന് സമീപസ്ഥനുമാണ് എന്ന അനുശാസനത്താൽ ഈശോപനിഷത്ത് ഖണ്ഡിക്കുന്നു. അപ്പൊ സ്വന്തം കണ്ണുകൾ കൊണ്ട് കഴിയുന്നില്ലെന്നത് കൊണ്ട് തന്നെ ഭഗവാന്റെ സകാരമായ നിലനിൽപ്പിനെ നമുക്ക് അംഗീകരിക്കാനാവില്ല എന്ന് പറയുന്ന ആ വാദഗതിയെ ഭഗവാൻ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല എന്നതുകൊണ്ട് നമുക്ക് ഭഗവാന്റെ സകാരമായ നിലനിൽപ്പിനെ നമുക്ക് അംഗീകരിക്കാം, ഭഗവാന്റെ ആ സകാര രൂപം വ്യക്തി രൂപം നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള വാദഗതിയെ എന്താണ് ഭഗവാൻ വിദൂരസ്ഥനാകുമ്പോൾ തന്നെ അവിടുന്ന് സമീപസ്ഥനുമാണെന്ന അനുശാസനത്താൽ ഈശോപനിഷത്ത് ഖണ്ഡിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഭഗവാന്റെ ധാമം ഭൗതിക അന്തരീക്ഷത്തിന് അതീതമാണ്. ഭൗതിക അന്തരീക്ഷം പോലും നമ്മുടെ
അളവുകൾക്ക് അതീതമാണ്. ഇപ്പൊ എന്താണ് ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത് എവിടെയാണ്? ഭൗതിക ലോകത്തിനപ്പുറമാണ്. ആ ഭൗതിക ലോകത്തിന്റെ അപ്പുറത്ത് നമുക്ക് നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ തന്നെ നമുക്ക് നമ്മളെ ഭൂമിയുടെ അപ്പുറത്ത് തന്നെ നമുക്ക് എന്താണ് അപ്രാപ്യമായിട്ടുള്ളതാണ്. അപ്പൊ പിന്നെ ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് എന്താണ് നമുക്ക് അങ്ങോട്ട് ചിന്തിക്കാനും പറ്റുന്നില്ല അല്ലെ. ഭഗവാന്റെ ധാമം ഭൗതികമായിട്ടുള്ള ലോകത്തിന് അപ്പുറത്തുള്ളതാണ് ഭഗവാന്റെ ധാമം. അപ്പൊ അത്രയും പിന്നെ അതിൽ നിന്നും വിദൂരമായ ആത്മീയ അന്തരീക്ഷത്തെ പറ്റി എന്ത് പറയാനാണ്? അപ്പൊ അതിനേക്കാളും വിദൂരത്തിലാണ് എന്ത് നിൽക്കുന്നത്? ഭഗവാന്റെ ലോകം. അപ്പൊ ഫസ്റ്റ് നമുക്കറിയാം ഭൗതിക ലോകമുണ്ട്. ഭൗതിക ലോകത്തിന്റെ മുകളിൽ പിന്നെ ഏതുണ്ട്? ഭൗതിക ലോകമായിട്ട് ഏതാ വരുന്നേ? ബ്രഹ്മലോകാണ്. വൈകുണ്ഠ ലോകങ്ങള്. അതിന്റെ മുകളിലാണ് എന്ത് വരുന്നത്? ഗോലോക വൃന്ദാവനം വരുന്നത് അല്ലെ. ഭഗവാന്റെ ധാമം ഏറ്റവും മുകളിലാണ്. നമ്മള് ഓർമ്മയുണ്ടോ? ആ ഗോലോക ചാട്ടിലെ ഏറ്റവും മുകളില് പിങ്ക് കളറിലുള്ള ഒരു താമരദളം പോലുള്ളതാണ് ഭഗവാന്റെ ധാമം. അതിന്റെ അടിയിൽ നമ്മള് എന്താണ് വൈകുണ്ഠ ലോകങ്ങൾ കാണുന്നുണ്ട്. ചെറിയ ചെറിയ മഞ്ഞ യെല്ലോ കളറിൽ കാണാൻ ഓർമ്മയുണ്ടോ? അങ്ങനെ ഇതിന്റെ ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ കണ്ടിരുന്നു. ഭഗവത്ഗീത ഫസ്റ്റ് 18 ക്ലാസ്സിൽ കാണിച്ചു. ഓർമ്മയുണ്ട് എല്ലാവർക്കും? ഓ മാതാജി ഓർമ്മയുണ്ട്. അതെ. അയ്യോ ഞാൻ കാണിക്കണ്ടല്ലോ അല്ലെ ഉപ്പ? കാണിക്കണം. മാതാജി ഒന്ന് കാണിച്ചോ, ഓർമ്മ കിട്ടുന്നില്ല. അതെ, ഒന്ന് ഇടയ്ക്കൊന്ന് കാണിച്ചു പറഞ്ഞോളൂ. കാണുന്നുണ്ടോ? ഓ കണ്ടു. ഇത് ഈ താഴത്തുള്ളതാണ് ഭൗതിക ലോകം. ഇതിന്റെ മുകളില് ഈ ബ്ലൂ കളറില് കാണുന്നതാണ് വൈകുണ്ഠ ലോകം. ഈ വൈകുണ്ഠ ലോകത്തിൽ ഈ യെല്ലോ കാണുന്നത് മുഴുവനും ഭഗവാന്റെ ഓരോ അവതാരങ്ങളാണ്. ഇവരൊക്കെ ഇവിടെയാണ് ഇരിക്കുന്നത്. ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും, വാമനാവതാരം ഉണ്ടാവും, പിന്നെ അതാണ് ഭഗവാന്റെ നരസിംഹാവതാരം. അവർക്ക് ഓരോരുത്തർക്കും ഓരോ ലോകങ്ങളുണ്ട്. അവരാണ് ഇവിടെ ഈ യെല്ലോയിൽ കാണുന്നത് മുഴുവനും അവരുടെ ഓരോ ലോകങ്ങളാണത്. ഈ വൈകുണ്ഠ ലോകത്തിന്റെ മുകളിലാണ് എന്ത്? ഗോലോക വൃന്ദാവനം. നമ്മളെവിടെയാ നിൽക്കുന്നത്? നമ്മള് ഈ ഭൗതിക ലോകത്തിലും എവിടെ നമ്മള്? ഏഴാമത്തെ ലോകത്തില്. ഈ ഏഴാമത്തെ ലോകത്തിൽ നിൽക്കുന്ന നമ്മളാണ് എവിടേക്ക് പോവാൻ നോക്കുന്നത്? ഈ വൈകുണ്ഠ ലോകം കടന്ന് ഇതിന്റെ മുകളില് ഇവിടേക്ക് പോവാൻ നോക്കുന്നത്. എളുപ്പത്തിൽ നടക്കുന്ന കാര്യമില്ല എന്ന് മനസ്സിലായല്ലോ നമുക്ക്. അപ്പൊ അതിന് നമ്മള് പക്ഷെ അത് എളുപ്പത്തിൽ സാധിക്കും. എന്താണെന്നറിയോ? ഇതിൽ നോക്കിയേ, ഇതിലൊരു സംഭവം പോകുന്നുണ്ട്. ഇതിനെ മുഴുവനും കണക്ട് ചെയ്തോണ്ട് കാണുന്നുണ്ടോ? ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ട് എന്താ പോണെന്ന്? ഇവിടെ നിന്ന് നോക്കിയത് ഇവിടെ ഇങ്ങനെ നോക്കുമ്പോ ഒരു ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം പോണത് കാണുന്നുണ്ടോ? കണ്ടോ? ഒരു വൈറ്റ് ലൈന്, വൈറ്റ് കളറില് ഹരേ കൃഷ്ണ മഹാമന്ത്ര, ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ അതിങ്ങനെ പോണ കണ്ടോ? അത് നോക്കിയേ. ഭൗതിക ലോകത്തുനിന്ന് കടന്ന് അത് ഇവിടെ നിന്ന് വന്നു വൈകുണ്ഠ ലോകത്തിലേക്ക് എത്തി. ഈ വൈകുണ്ഠ ലോകത്തിന്റെ ഇതിലേ കടന്ന് ഇങ്ങനെ പോയിട്ട് ഇവിടെ വന്നു ഗോലോക വൃന്ദാവനത്തിൽ ഇവിടെ വന്നു. ഇതിലേ വന്നിട്ട് ഇവിടെ നടുക്ക് വന്ന് നിക്ക. കണ്ടോ? വള്ളി എന്താണ് നമുക്കിവിടെ? മന്ത്രത്തുമ്മ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? ഈ ഗോലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. മനസ്സിലായോ? അപ്പൊ അതിന് മാത്രമാണ് അതിനുള്ള. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. എത്രയും നമുക്ക് ചെയ്യാൻ സാധിക്കുമോ അത്രയും നമ്മള് ജപിച്ചുകൊണ്ടിരിക്കുക. ഗ്രൂപ്പിലിടുവോ? ഹരേ കൃഷ്ണ ചാർട്ട് ഇടാൻ നോക്കട്ടെ കേട്ടാ. ഫോട്ടോ എടുത്തിട്ട് മാതാജി ചാർട്ട് ഞങ്ങളുടെ ബുക്കിനകത്തുണ്ടോ? പഠിക്കുന്ന ബുക്കിനകത്തില്ലേ? പഠിക്കുന്ന ബുക്കിൽ ഉണ്ടാവില്ല. നമുക്ക് നെറ്റിലടിച്ചാൽ കിട്ടും. നമുക്ക് ബുക്കിലില്ല. നമ്മളില് ഭാഗവതത്തിൽ പക്ഷെ അതിന്റെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുള്ളൂ. ചാർട്ട് കൊടുത്തിട്ടില്ല ഒന്നിലും. എന്താ മാതാജി അതിന്റെ ഹെഡിങ് എന്താ അടിക്കുക? ഗൂഗിളിൽ അടിച്ചു നോക്കുക. ഗോലോക ചാർട്ട്.
നമ്മൾ സ്വന്തം കണ്ണുകൾ കൊണ്ട് കഴിയുന്നില്ലെന്നത് കൊണ്ട് തന്നെ ഭഗവാന്റെ സകാരമായ നിലനിൽപ്പിനെ നമുക്ക് അംഗീകരിക്കാനാവില്ല. ഭഗവാന്റെ ധാമം ഭൗതിക അന്തരീക്ഷത്തിന് അതീതമാണ്. ഭൗതിക അന്തരീക്ഷം നമ്മുടെ അളവുകൾക്ക് അതീതമാണ്. പിന്നെ അതിൽ നിന്നും വിദൂരമായ ആത്മീയ അന്തരീക്ഷത്തെ പറ്റി എന്തു പറയാൻ? അപ്പൊ ആത്മീയ അന്തരീക്ഷത്തിന്റെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ തന്നെ പറ്റില്ലല്ലോ അല്ലെ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ആത്മീയ വ്യോമം വിദൂരമാണെന്നും ഭൗതിക ആകാശത്തിൽ നിന്ന് വളരെ അകലെയാണെന്ന ഭഗവത്ഗീത 15:6 സ്ഥിരീകരിക്കുന്നു. അപ്പൊ ഭഗവത്ഗീത 15-6 ശ്ലോകത്തിൽ എന്ത് പറയുന്നുണ്ട്? ആത്മീയ വ്യോമം, ആത്മീയമായിട്ടുള്ള വ്യോമം വിദൂരമാണെന്നും ഭൗതിക ആകാശത്തിൽ നിന്ന് വളരെ അകലെയാണെന്നും എന്തിൽ പറയുന്നുണ്ട്? ഭഗവത്ഗീതയില് 15-ാമത്തെ അധ്യായം 6 ശ്ലോകത്തില് പറയുന്നുണ്ട്. വളരെ അകലെ എന്ന വസ്തുതയ്ക്ക് വിരുദ്ധമായി പ്രഭുവിന് പെട്ടെന്ന് ഒരു സെക്കൻഡിനുള്ളിൽ മനസ്സിനേക്കാളോ വായുവിനേക്കാളോ വേഗത്തിനുള്ളിൽ നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ കഴിയുന്നു. പക്ഷെ ഇത്രയും അകലെയാണെന്ന് പറഞ്ഞാലും ഭഗവാൻ എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ മനസ്സിനേക്കാൾ അല്ലെങ്കിൽ വായുവിനേക്കാൾ വേഗത്തിൽ നമ്മുടെ മുന്നിൽ എത്തിച്ചേരാനായിട്ട് ഭഗവാന് കഴിയും. ഒരാൾക്കും അതിക്രമിക്കാൻ കഴിയാത്ത വേഗതയിൽ അവിടത്തേക്ക് സാധ്യമാണത്. ഇത് കഴിഞ്ഞ ശ്ലോകത്തില് പറഞ്ഞിട്ടുണ്ട്. ഭഗവാന് അത്രയും വേഗത്തിൽ വരാനായിട്ട് സാധിക്കും. മനസ്സിനേക്കാളും വായുവിനേക്കാളും വേഗതയിൽ ഭഗവാന് നമ്മുടെ മുന്നിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്താണ്? വിദൂരസ്ഥനാണെങ്കിലും ഭഗവാൻ സമീപസ്ഥനാണെന്ന് പറയാണ് ഇവിടെ. മൂഢന്മാർ ഭഗവാനെ ഒരു സാധാരണ ജീവനെ പോലെ കാണുന്നു. ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങളായ ഒരു ശരീരമാണ് അവിടുത്തേതെന്ന് പണ്ഡിതന്മാർ വാദിക്കുന്നു. അപ്പൊ മൂഢന്മാര് ഭഗവാൻ എങ്ങനെയാ കാണുന്നത്? ഒരു സാധാരണ ജീവനെ പോലെ. സാധാരണ ജീവനെ പോലെയാണ് ഭഗവാനെ മൂഢന്മാര് കാണുന്നത്. അല്ലെങ്കിൽ സാധാരണ ഒരു മനുഷ്യനായിട്ടാണ് മൂഢന്മാര് കാണുന്നത്. അപ്പോ ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങളായ ഒരു ശരീരമാണ് അവിടത്തേതെന്ന് പണ്ഡിതന്മാർ വാദിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശരീരം എങ്ങനെയാണ്? ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഒരു ശരീരമാണെന്നാണ് ആര് വാദിക്കുന്നത്? ഈ പണ്ഡിതന്മാരൊക്കെ വാദിക്കുന്നത്. ഭഗവാന്റെ ശരീരം എങ്ങനെയുള്ളതാണ്? ഈ പറഞ്ഞ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഒരു ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങളായിട്ടുള്ള ഒരു ശരീരമാണെന്ന് പണ്ഡിതന്മാര് വാദിക്കുകയാണ്. മൂഢന്മാര് ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണാണ് ചെയ്യുന്നത്. അവിടുന്ന് അചിന്ത്യ ശക്തി നിറഞ്ഞവനാകയാൽ അദ്ദേഹത്തിന് ഏത് മാധ്യമത്തിലൂടെയും നമ്മുടെ സേവനം സ്വീകരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത് അചിന്ത്യമാണ്. നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ് ഭഗവാന്റെ ശക്തികൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഏത് മാധ്യമത്തിലൂടെയും നമ്മുടെ സേവനം സ്വീകരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന് ഏത് മാധ്യമത്തിലൂടെയും നമ്മുടെ സേവനം സ്വീകരിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മള് ഭഗവാന് ഭോഗ് ഓഫർ ചെയ്യുമ്പോ ഭഗവാൻ നമ്മളെ പോലെ കൈ കൊണ്ടെടുത്ത് വായിൽ കൊണ്ടുവച്ചിട്ട് ഭഗവാന് കഴിക്കില്ല. ഭഗവാന് കണ്ണുകൊണ്ട് സ്വീകരിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും എല്ലാ പ്രവർത്തികളും ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മളെ പോലെ കണ്ണുകൊണ്ട് ഉള്ള ഇന്ദ്രിയം കൊണ്ട് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. കൈ കൊണ്ട് മാത്രമേ നമുക്ക് ഓരോ പ്രവർത്തികൾ ചെയ്യാൻ സാധിക്കുള്ളൂ. വായു കൊണ്ട് ഭക്ഷിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഇല്ല. ഭഗവാൻ എന്താണ്? ഭഗവാൻ ഏത് മാധ്യമത്തിലൂടെയും ഏതൊരു സേവനം സ്വീകരിക്കാനായിട്ട് സാധിക്കും. കാരണം ഭഗവാൻ അചിന്ത്യയാണ്, അചിന്ത്യ ശക്തിയാണ് ഭഗവാന്റെ. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ എല്ലാതും എങ്ങനെയാണ്? ഏതൊരു മാധ്യമത്തിലൂടെയും ഭഗവാന് സ്വീകരിക്കാനായിട്ട് സാധിക്കും. ഇത് ആർക്കും മനസ്സിലാകില്ല? മൂഢന്മാർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഊർജങ്ങളുടെ സ്രോതസ് ഭഗവാൻ തന്നെയാകയാൽ ഭഗവാന് സ്വന്തം ഇച്ഛാനുസരണം അതിനെ പരിവർത്തനം ചെയ്യാനായിട്ട് കഴിയും. ഇനി എന്താ പറയുന്നത്? ഊർജങ്ങളുടെ സ്രോതസ് ആരാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാ ഊർജങ്ങളുടെയും സ്രോതസ്സും ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് അതിനെ പരിവർത്തനം ചെയ്യാനും ആർക്ക് സാധിക്കും? ഭഗവാന് കഴിയും. എല്ലാ ഊർജത്തിന്റെ സ്രോതസ് ഭഗവാൻ ആയതുകൊണ്ട് ആ ഭഗവാൻ സ്വന്തം ഇച്ഛയ്ക്ക് അനുസരിച്ച് അതിനെ പരിവർത്തനം ചെയ്യാനും ഭഗവാന് സാധിക്കും. ഉദാഹരണമായി മണ്ണ്, ശില, മരം എന്നിവയാൽ നിർമ്മിതമായ അർച്ചാ വിഗ്രഹങ്ങളിൽ പ്രത്യക്ഷനാകാൻ അവിടത്തേക്ക് കഴിയും. അപ്പൊ അതിന് ഉദാഹരണം എന്താ പറഞ്ഞേ? മണ്ണ്, ശില, മരം എന്നിവയൊക്കെ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഭഗവാന്റെ വിഗ്രഹങ്ങൾ, അർച്ചാ വിഗ്രഹങ്ങളിൽ പ്രത്യക്ഷനാകാനായിട്ട് ആർക്ക് സാധിക്കാണ്? ഭഗവാന് സാധിക്കാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന് എന്താ പറയണത്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പരിവർത്തനം ചെയ്യാനായിട്ട് ഭഗവാന് സാധിക്കും. അപ്പൊ ഓരോന്നിലും അർച്ചാ വിഗ്രഹങ്ങളിൽ പ്രത്യക്ഷനാകാനായിട്ട് ഭഗവാൻ എന്താണ്? ഭഗവാന് സാധിക്കും. ഭഗവാന് അർച്ചാ വിഗ്രഹങ്ങളില് പ്രത്യക്ഷനാകാനായിട്ട് ഭഗവാന് സാധിക്കും.
മാതാജി ഇതില് ലോഹം പറഞ്ഞിട്ടില്ലല്ലോ, അത് ഉദാഹരണമായി പറഞ്ഞതുകൊണ്ടാണോ അതോ? ചോദിക്കാതിരിക്കായിരുന്നു അത്. ശരിക്കും നമ്മള് 5 തരത്തിലാണ്, 5 തരത്തില് ലോഹത്തിന്റെ, ഒരു മിനിറ്റ്, ഭഗവത്ഗീതയിൽ ഉണ്ടായിരുന്നത് 12ാമത്തെ അധ്യായത്തിലല്ലേ. ലോഹ 12 അതിൽ ലോഹം പറയുന്നുണ്ട്. ലോഹം, മണ്ണ്, തടി, തടിയും ശില, മണ്ണ്, തടി, ശില എന്ന് പറഞ്ഞാൽ ഏതാണ്? കരിങ്കല്ലല്ലേ? കല്ല്. ഓക്കെ. അപ്പൊ ലോഹം, മണ്ണ്, തടി, ശില. ലോഹം അപ്പൊ അതിൽ പറയുന്നുണ്ട്. അപ്പൊ ഇതിലൊക്കെ പ്രത്യക്ഷനാകാനായിട്ട് ഭഗവാൻ ബുക്കിൽ നോക്കട്ടെ, ഇതില് കണ്ടില്ല. ഒരു സെക്കൻഡ്. സ്വന്തം എന്ത് മാതാജി? അതുകൊണ്ടാണ് ഫോട്ടോ വെച്ച് ആരാധിച്ചാൽ മതി എന്ന് പറയുന്നത് അല്ലേ? ഞങ്ങളിലെ തെറ്റുപറ്റുന്നത് കൊണ്ടായിരിക്കും. ശരിക്കും നമ്മളത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മള് ഭഗവാനെ വ്യക്തിയായിട്ടല്ല നമ്മൾ കാണുന്നത്. അപ്പൊ ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്തുണ്ട്? വിശപ്പുണ്ട്, നമ്മൾ ഭക്ഷണം കൊടുക്കണം, എല്ലാം ചെയ്യണ്ടേ? പക്ഷെ നമുക്കത് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല, ആ ലെവലിലൊന്നും എത്തിയിട്ടില്ല. ഇല്ല. അപ്പൊ നമ്മളത് ചെയ്തു കഴിഞ്ഞാല് ശരിക്കും നമ്മളത് ചെയ്യുന്ന ഒരു അപരാധമായിട്ട്, അപരാധം മീൻസ് ആ രീതിയിൽ നിങ്ങൾ എടുക്കണ്ട, പക്ഷെ ശരിക്കും നമ്മളായ ഒരു ലെവലിലേക്ക് എത്താതെ നമ്മള് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയും. അപ്പൊ ഞാനത് അധികം പറയാത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോ ഓൾറെഡി ചെയ്തു പോയവരായിരിക്കും എല്ലാവരും. അപ്പൊ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവില്ല. അപ്പൊ അതുകൊണ്ട് ആ സബ്ജക്ട് നമ്മള് സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കുമല്ലോ എപ്പോഴും നല്ലത്. കാരണം അല്ലെങ്കിൽ എല്ലാവർക്കും ഫീൽ ചെയ്യില്ലേ അത്. ശരിക്കും നമ്മൾ പറയുന്ന വെച്ചാൽ ഭഗവാൻ എപ്പോഴും ഒരു 25 വയസ്സുള്ളൊരു യുവാവായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോ ഒരു 25 വയസ്സായിട്ടുള്ളൊരു ഒരു നമുക്കൊരു അറിയാലോ, നമ്മളൊരു 25 വയസ്സുള്ള ഒരു മകന് നമുക്ക് എങ്ങനെയാണോ ഭക്ഷണം കഴിക്കാനായിട്ട് കൊടുക്കേണ്ടത്, ആ രീതിയിലാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അപ്പൊ 25 വയസ്സായുള്ളൊരു ആള് നമ്മളെ വീട്ടിലുണ്ടായിട്ട് ആൾക്കൊന്നും കൊടുക്കാതിരിക്കുമ്പോ ഉണ്ടാവണ ഒരു ഇതുണ്ടല്ലോ മാതാജി നമുക്ക്. അപ്പൊ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോ അതാണ് പറയുക. അതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോ കറക്റ്റ് ആയിട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ ചെയ്തില്ലെങ്കിലും വിരോധമില്ലല്ലോ. മണ്ണ്, ശില, മരം എന്നിവയാൽ നിർമ്മിതങ്ങളായ അർച്ച വിഗ്രഹങ്ങൾ പ്രത്യക്ഷനാകാൻ അവിടത്തേക്ക് കഴിയും. വിഗ്രഹ പഞ്ചക കരുതുന്നത് പോലെ ഈ രൂപങ്ങൾ മരത്തിലോ മറ്റു വസ്തുക്കളിലോ രൂപകൽപ്പന ചെയ്യപ്പെട്ടവെങ്കിലും കേവലം പ്രതിമകളല്ല തന്നെ. ഇതൊന്നും കേവലം പ്രതിമകളല്ല. ഇതിലൊക്കെ ആർക്ക് പരിവർത്തനം നടത്താനായിട്ട് സാധിക്കും? ഭഗവാന് പ്രത്യക്ഷനാകാനായിട്ട് സാധിക്കും. ഭൗതികമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രൂപം സ്വീകരിക്കുന്ന അവിടുന്ന് ഭക്തർ കാക്ഷിക്കുന്ന രൂപത്തിൽ ദർശനം നൽകി വിരാജിക്കുന്നു. ഭൗതികമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രൂപം എന്താണ്? രൂപം സ്വീകരിക്കുന്ന അവിടുന്ന് ഭക്തർ കാക്ഷിക്കുന്ന രൂപത്തില് ദർശനം നൽകി വിരാജിക്കുന്നു. അപ്പൊ ഭൗതികമെന്ന് കരുതുന്നത് അല്ലെ, ഭഗവാനെ ഭൗതികമായിട്ട് വിശേഷിക്കപ്പെടുന്ന രൂപം സ്വീകരിക്കുന്ന ഭഗവാൻ എന്താണ് പറഞ്ഞത്? ഭക്തർ ഏത് രീതിയിലാണോ ഭഗവാന്റെ ദർശനം ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ ഭഗവാൻ എന്ത് ചെയ്യാണ്? അവർക്ക് ദർശനം നൽകാണ് ചെയ്യുന്നത്. ആരാധനാ വിഗ്രഹ രൂപം ആരാധകന്റെ ഭാവനയ്ക്ക് അനുസരിച്ചല്ല രൂപം കൊള്ളുന്നതും ഈ രൂപം എല്ലാ പരിച്ഛേദങ്ങളോടു കൂടി സനാതനമായി നിലനിൽക്കുന്നതുമാണ്. അപ്പൊ ആരാധനാ വിഗ്രഹ രൂപം ആരാധകന്റെ ഭാവനയ്ക്ക് അനുസരിച്ചല്ല രൂപം കൊള്ളുന്നത്. അപ്പൊ ആരാധനാ വിഗ്രഹ രൂപം എങ്ങനെയാണ്? ആരാധകന്റെ ഭാവനയ്ക്ക് അനുസരിച്ചല്ല രൂപം കൊള്ളുന്നത്. എല്ലാ പരിച്ഛേദങ്ങളോടും കൂടി സനാതനമായിട്ട് നിലനിൽക്കുന്നതാണ് എന്ത്? ഈ ആരാധനാ വിഗ്രഹ രൂപം. ഞാനത് വായിക്കാം. വികലമായ ഇന്നത്തെ ഭൗതിക സാഹചര്യത്തിൽ അവിശുദ്ധമായ കാഴ്ചപ്പാട് കാരണം പരമപ്രഭുവിനെ ദർശിക്കാൻ ആവതില്ല. എങ്കിലും സ്വന്തം ഭക്തന്റെ സേവനം സ്വീകരിക്കുന്നതിനായി ഭൗതികമെന്ന് വിശേഷിക്കപ്പെടുന്ന രൂപം സ്വീകരിക്കുന്ന അവിടുന്ന് ഭക്തർ കാക്ഷിക്കുന്ന രൂപത്തിൽ ദർശനം നൽകി വിരാജിക്കുന്നു. ഭക്തിയുടെ ഏറ്റവും താഴ്ന്ന പടിയിൽ കഴിയുന്ന അത്തരം ഭക്തന്മാർ പ്രതിമകളെ ആരാധിക്കുന്നുവെന്ന് കരുതി പോകരുത്.
ഭക്തിയുടെ ഏറ്റവും താഴ്ന്ന പടിയിൽ കഴിയുന്ന ഭക്തന്മാര് പ്രതിമകളെ ആരാധിക്കുന്നുവെന്ന് കരുതി പോകരുത്. വസ്തുനിഷ്ഠമായി നോക്കിയാൽ ആരാധനാ വിഗ്രഹ രൂപത്തിൽ തങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷനാവാൻ സന്നദ്ധനായ പരമപ്രഭുവിനെ തന്നെയാണ് അവർ ആരാധിക്കുന്നത്. അപ്പൊ ആരാധനാ വിഗ്രഹ രൂപത്തില് തങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷനാവാൻ സന്നദ്ധനായ പരമപ്രഭുവിനെ തന്നെയാണ് ആരാധിക്കുന്നത്. ആരാധനാ വിഗ്രഹ രൂപം ആരാധകന്റെ ഭാവനയ്ക്കനുസരിച്ചുള്ള രൂപം കൊള്ളുന്നതും ഈ രൂപം എല്ലാ പരിച്ഛേദങ്ങളോടും കൂടി സനാതനമായി നിലനിൽക്കുന്നതാണ്. പരിച്ഛേദമല്ല ഇവിടെ, പരിച്ഛേദം എന്നല്ലല്ലോ, പരിച്ഛേദം എന്നാണല്ലോ വാക്ക് വരുള്ളൂ. അല്ലെങ്കിൽ അർത്ഥം വേറെ വരില്ലേ? പരിച്ഛേദന്നല്ലേ കാണുന്നത്? പരിച്ഛേദം തന്നെ മതി പ്രഭു. ഈ രൂപം എല്ലാ പരിച്ഛേദങ്ങളോടും എല്ലാ പരിച്ഛേദങ്ങളോടും കൂടി എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതെനിക്ക് തോന്നുന്ന എന്താ പറയാ, എല്ലാ ഇങ്ങനെ ഭഗവാൻ അവതരിക്കുമ്പോ ഭഗവാന്റെ എല്ലാ എന്താ പറയാ സന്നാഹങ്ങൾ എന്നൊക്കെ പറയില്ല, അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. ഭഗവാൻ എപ്പോഴും അവതരിക്കുമ്പോ ഭഗവാന്റെ എല്ലാ സന്നാഹങ്ങളോടും കൂടി അവതരിക്കുന്നതല്ല പറഞ്ഞ, പരിച്ഛേദങ്ങളോടും കൂടി എന്ന് പറയുമ്പോ ഈ രൂപം എല്ലാ പരിച്ഛേദങ്ങളോടും കൂടി സനാതനമായി നിലനിൽക്കുന്നതാണ്. അത് അവിശ്വാസിക്കല്ല, ആത്മാർത്ഥതയുള്ള ഒരു ഭക്തന് മാത്രം അനുഭവപ്പെടുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? ആരാധനാ വിഗ്രഹ രൂപത്തില് നമ്മുടെ മുന്നില് പ്രത്യക്ഷനാകാൻ സന്നദ്ധനായ ഒരു പരമപ്രഭുവിനെ തന്നെയാണ് ആരാധിക്കുന്നത്. ആരാധനാ വിഗ്രഹ രൂപം ആരാധകന്റെ ഭാവനയ്ക്കനുസരിച്ചുള്ള രൂപം കൊള്ളുന്നത്. ഈ രൂപം എല്ലാ പരിച്ഛേദങ്ങളോടും കൂടി സനാതനമായി നിലനിൽക്കുന്നതാണ്. ഇത് അവിശ്വാസിക്കല്ല, ആത്മാർത്ഥതയുള്ള ഒരു ഭക്തന് മാത്രം അനുഭവപ്പെടുന്നതാണ്. മനസ്സിലായോ ഞാൻ വായിച്ചപ്പോ? ഈ പരിച്ഛേദം എന്ന് പറഞ്ഞാലാണ് അതിന്റെ ശരിയായ ആ ഒരു രൂപം, അതിന്റെ ഭാവം എന്നുള്ളതാണ്. പരിച്ഛേദം എന്ന് പറയുമ്പോ നമുക്കത് എന്താന്നുള്ളതാണ്. അതൊന്ന് നോക്കിയിട്ട് നോക്കുവോ? അല്ല, പരിച്ഛേദം എന്ന് പറഞ്ഞാല് ഭഗവാൻ അവതരിക്കുമ്പോ ഭഗവാന്റെ എല്ലാ സന്നാഹങ്ങളോടും കൂടി അവതരിക്കുന്നുള്ളതായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക. അതെ, ഛേദം എന്ന് പറയുമ്പോ കട്ട് ചെയ്യാന്നുള്ളത് പരിച്ഛേദങ്ങളോടുകൂടി മുന്നിലുള്ളത്, സന്നാഹങ്ങളോടുകൂടി. അടുത്തത്, സമർപ്പിതാത്മാക്കൾ അല്ലാത്തവർക്ക് അവിടുന്ന് അതിവിദൂരസ്ഥനം അപ്രാപ്യനം തന്നെ, അർപ്പിതാത്മാക്കൾക്ക് അവിടുന്ന് സദാപ്രാപ്യനുമാണ്. അപ്പൊ സമർപ്പിതാത്മാക്കൾ അല്ലാത്തവർക്ക്, ഭഗവാന് സമർപ്പിക്കാത്തവർക്ക് എങ്ങനെയാണ്? ഭഗവാൻ വിദൂരസ്ഥനാണ്, അപ്രാപ്യനാണ്. പക്ഷെ അർപ്പിതാത്മാക്കൾക്കോ ഭഗവാൻ സദാപ്രാപ്യനാണ്. അപ്പൊ ഭഗവാനെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? പ്രാപ്യനാണ്. പക്ഷെ അല്ലാത്തവർക്കോ ഭഗവാൻ വിദൂരസ്ഥനാണ്, അപ്രാപ്യനുമായിരിക്കും. സകല ശക്തികളുടെയും നിയന്താവസ്ഥയിലായതിനാൽ അവിടുന്ന് അതിന്റെ സ്വാധീനത്തിന് വശംവദനാകുന്നില്ല. അപ്പൊ സകല ശക്തികളുടെയും നിയന്താവായതിനാൽ അവിടുന്ന് അതിന്റെ സ്വാധീനത്തിന് വശംവദനാകുന്നില്ല. അതിനാൽ ആ ശക്തിയുടെ ഗുണങ്ങൾ ഒന്നും തന്നെ ബാധിക്കാതെ സ്വന്തം ഇഷ്ടാനുസരണം ആ ഓജസ്സിനെ അവിടത്തേക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. ഈ അർത്ഥത്തിൽ അവിടുന്ന് നിർഗുണനാണ്. ഒരു മിനിറ്റ് നോക്കട്ടെ. അപ്പൊ ഇവിടെ നമ്മ രണ്ട് വേർഡുകൾ, നിർഗുണനാണ്. ഭഗവാൻ നിർഗുണനാണെന്ന് പറയാം നമുക്ക്, അല്ലെ? പിന്നെ ഒന്നില്ലെങ്കിൽ സഗുണം എന്ന് പറയാം. അപ്പൊ ഈ രണ്ട് വേർഡുകൾ ഇവിടെ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വേദശാസ്ത്രങ്ങളിൽ കാണുന്ന സഗുണം, നിർഗുണം എന്നീ വാക്കുകൾ വളരെ പ്രധാനമാണ്. ഇന്ദ്രിയ ഗോചരമായ ഗുണങ്ങളോട് കൂടി അവിടുന്ന് അവതരിക്കുമ്പോൾ അവിടുത്തെ രൂപം ഭൗതികമാണെന്നും അവിടുത്തെ രൂപം ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമാണെന്നും മല്ല സഗുണം എന്ന പദം അർത്ഥമാക്കുന്നത്. അദ്ദേഹത്തിന് ഭൗതിക ആധ്യാത്മിക ശക്തികൾ തമ്മിൽ വേർതിരിവില്ല. കാരണം എല്ലാ ശക്തികളുടെയും പ്രഭവസ്ഥാനം അവിടുന്ന് തന്നെ. സകല ശക്തികളുടെയും നിയന്താവായതിനാൽ അവിടുന്ന് അതിന്റെ സ്വാധീനത്തിന് വശംവദനാകുന്നില്ല. ഭൗതിക ശക്തി അവിടുത്തെ കൽപ്പനയ്ക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതിനാൽ ആ ശക്തിയുടെ ഗുണങ്ങൾ ഒന്നും തന്നെ ബാധിക്കാതെ സ്വന്തം ഇഷ്ടാനുസരണം ആ ഓജസ്സിനെ അവിടത്തേക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. ഈ അർത്ഥത്തിൽ എന്താണ്? ഭഗവാൻ നിർഗുണനാണ്.
ഇവിടെ സകല ശക്തികളുടെയും നിയന്ത്രണമായതിനാൽ അവിടുന്ന് അതിന്റെ സ്വാധീനത്തിന് വശംവദനാകുന്നില്ല. അപ്പൊ ഭഗവാൻ എല്ലാ ശക്തികളുടെയും നിയന്ത്രണം ആരുടെ കയ്യിലാണ്? ഭഗവാന്റെ കയ്യിലാണ്. പക്ഷെ ഇതിന്റെ ഒന്നും സ്വാധീനത്തിന് ആര് വശംവദനാകുന്നില്ല? ഭഗവാൻ വശംവദനാകുന്നില്ല. എല്ലാത്തിന്റെ നിയന്ത്രണം ഭഗവാന്റെ കയ്യിലാണ്. പക്ഷെ ഭഗവാൻ ഇതിനൊന്നും അധീനനല്ല. അതിനാൽ ആ ശക്തിയുടെ ഗുണങ്ങൾ ഒന്നും തന്നെ ബാധിക്കാതെ സ്വന്തം ഇഷ്ടാനുസരണം ആ ഓജസ്സിനെ അവിടത്തേക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. അപ്പൊ സ്വന്തം ഇഷ്ടാനുസരണം അതിനൊക്കെ എന്ത് ചെയ്യാൻ സാധിക്കും? അതിന്റെ ശക്തിയുടെ ഗുണങ്ങളൊന്നും ബാധിക്കാതെ തന്നെ ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിനെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഭഗവാനെ നമുക്ക് എന്ത് പറയാം? നിർഗുണൻ എന്ന് പറയാനായിട്ട് സാധിക്കും. നമുക്കറിയാലോ ഭഗവാന്റെ നമ്മളെ ത്രിഗുണങ്ങള് ആരാണ്? ഈ ത്രിഗുണങ്ങളുടെ അധിപനാണ് ആര്? ഭഗവാനിൽ നിന്നാണ് ഈ ത്രിഗുണങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് ഈ ത്രിഗുണങ്ങളുടെ അധിപനാണ്. പക്ഷെ എന്നിരുന്നാലും എന്താണ്? ഭഗവാൻ അതൊന്നും ബാധിക്കുന്നില്ല. ഭഗവാൻ അതിനെല്ലാം അതീതനാണ്. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ എന്ത് പറയുന്നുണ്ട്? നിർഗുണൻ എന്ന് പറയുന്നുണ്ട് അവിടെ. മാതാജി, ഒരു സംശയം. ഈ പ്രകൃതി ശക്തി എന്ന് പറയുന്നതും ഇതില് വരുന്നതാണ്. കാരണം അങ്ങനെ എന്തോ കേട്ടതായിട്ട് പ്രളയമൊക്കെ വരുമ്പോഴും അതൊക്കെ പ്രകൃതി ശക്തി ഭഗവാന്റെ നിയന്ത്രണത്തിലല്ല എന്ന് എവിടെയോ കേട്ടതുപോലെ. അല്ല, പ്രകൃതി ശക്തി എന്ന് വെച്ചാൽ ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് തന്നെയാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചല്ല ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത്. ഭഗവാൻ എന്താണ് പറയുന്നത് അതാണ് ഭൗതിക പ്രകൃതി ചെയ്യുന്നത്. എല്ലാവരും ഭഗവാന്റെ നിയന്ത്രണത്തിൽ തന്നെ അല്ലേ? അല്ല, കൃഷ്ണന് ഗാന്ധാരി ശപിച്ചിട്ട് പ്രളയം വന്ന് അങ്ങനെ ഒരു ഘട്ടത്തില് കേട്ട കഥകളല്ലേ. ഇപ്പൊ നമ്മൾ അതൊക്കെ മാറ്റി കളഞ്ഞിട്ടല്ലേ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഭഗവാന് എന്താ പറയാ? ഭഗവാൻ ആരാണ്? ഭഗവാനാണ് എല്ലാത്തിന്റെയും. ഭഗവാന്റെ ലീലകളാണ് ഓരോന്നൊക്കെ. ഇപ്പൊ ഭഗവാൻ എന്താണ് നമ്മൾ കാണുന്നില്ലേ? ഭഗവാൻ ഒരു വേടൻ അമ്പ ചെയ്തിട്ട് ഭഗവാൻ എന്ത് സംഭവിക്കുന്നുണ്ട്? ഭഗവാൻ മരണം സംഭവിക്കുന്നില്ലേ? അത് ഭഗവാന്റെ ഒരു ലീലയല്ലേ ഇതൊക്കെ? ഭഗവാൻ ഇച്ഛിക്കാതെ ഭഗവാൻ ചെയ്യാതെ ഭഗവാൻ എന്തെങ്കിലും സംഭവിക്കുമോ? അപ്പൊ ഭഗവാന്റെ ലീലകളാണ് എല്ലാതും. പക്ഷെ ഭഗവാൻ അതീതനായിട്ട് ഭഗവാന് എന്താ പറയാ? നമ്മൾ ഭാഗവതത്തിൽ ഫസ്റ്റത്തെ ശ്ലോകത്തിൽ തന്നെ അതാ പറയുന്നത്. ഭഗവാന് സമനായിട്ടോ ഭഗവാൻ അതീതനായിട്ടോ ആരും തന്നെ ഇല്ല. ഭഗവാനാണ് എല്ലാത്തിന്റെയും നാഥൻ. എല്ലാത്തിനും ഉടമസ്ഥൻ ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ അപ്പുറത്ത് യാതൊന്നുമില്ല. അങ്ങനെയാണ് നമ്മൾ ഭാഗവതത്തിൽ തുടങ്ങുന്നത് തന്നെ അങ്ങനെയല്ലേ? അതെ, അത് ഇവിടെ രാധാറാണി എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റും നമ്മളിപ്പോ മറക്കാൻ ശ്രമിക്കുകയാണ്. എങ്ങനെ? രാധാറാണി എന്ന് പറയുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ശക്തി എന്ന് പറയുന്നത്. അതെ അതെ, അതും കൃഷ്ണനും ഭഗവാനും തമ്മിലൊരു ഇതുണ്ടല്ലോ. അന്തരംഗ ശക്തിയുടെ മുകളിൽ ആണ് ഭഗവാന്റെ ശക്തി എങ്ങനെയാണെന്ന് പറയുന്നത്. രാധാറാണി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തന്നെ ഹ്ലാദിനി ശക്തിയാണ് ശരിക്കും. അതായത് നമ്മൾ ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ എന്റെ സന്തോഷം എടുത്തിട്ട് അതിനൊരു രൂപം ഉണ്ടാക്കി കഴിഞ്ഞാല് അതെന്താവണം? അതായത് ഭഗവാന്റെ സന്തോഷത്തിന് ഭഗവാൻ ഒരു രൂപം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതാണ് ആര്? രാധാറാണി. അതായത് ഭഗവാൻ തന്നെയാണ് രാധാറാണി. ഭഗവാന്റെ ഹ്ലാദിനി ശക്തിയാണ്. ഭഗവാന്റെ സന്തോഷാണ് ഏത് ശക്തി വരുന്നത്? രാധാറാണി. ഭഗവാന്റെ ആ സന്തോഷത്തിന് എടുത്തിട്ട് അതിനൊരു രൂപം കൊടുത്തു. അതാണ് ആര്? രാധാറാണി. കാരണം ഭഗവാനും രാധാറാണിയും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാന്റെ തന്നെ ശക്തിയാണ് ആര്? രാധാറാണി എന്ന് പറയുന്നത്. ഒരുപാട് ഇൻഫർമേഷൻ കിട്ടുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് സംശയം വന്നത്. രാധാറാണിയുടെ അനുമതി ഇല്ലാതെ സന്തോഷിപ്പിക്കാതെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയില്ല, അങ്ങനെയൊക്കെ കേട്ടതുപോലെ. അല്ല, അത് ശരിയാണല്ലോ. രാധാറാണിയുടെ പെർമിഷൻ ഇല്ലാതെ ഭഗവാനിലേക്ക് കടക്കാനായിട്ട് സാധിക്കില്ല. അതിനെ നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാന്റെ അന്തരംഗ ശക്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ? മാതാജി ക്ലാസ്സിൽ കേട്ടില്ലേ ഇതൊന്നും? ഞാനത് പറഞ്ഞില്ലേ ക്ലാസ്സിൽ? പറഞ്ഞതാണ് എന്തായാലും മുന്നേ. അതെ, അതൊക്കെ കേട്ടു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് എത്തണമെങ്കിൽ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നുണ്ടല്ലോ. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മൾ ചൊല്ലുന്ന ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ഒരു മിനിറ്റ്, ഇത് എത്രയുണ്ട്?
ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ മീനിങ് എന്താണെന്നറിയാവോ? നമ്മൾ ചൊല്ലുന്ന ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അതിന്റെ അർത്ഥം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാധാറാണിയോട് നമ്മൾ പ്രാർത്ഥിക്കുക ചെയ്യണത്, ഭഗവാന്റെ സേവനത്തിൽ നമ്മളെയും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട്. നമ്മൾ ആരോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? ശരിക്കും രാധാറാണിയോടാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം രാധാറാണിയുടെ പെർമിഷൻ ഇല്ലാതെ ഭഗവാന്റെ അടുത്തേക്ക് കടക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം ഭഗവാന് നമ്മള് ഉപദേശാമൃതത്തിൽ നമ്മൾ പഠിച്ചില്ലേ, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്? രാധാറാണിയാണ്. അപ്പൊ രാധാറാണിയുടെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് അങ്ങോട്ട് കടക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ രാധാറാണിയോട് പ്രാർത്ഥിക്കാണ്, എന്നെയും കൂടിയിട്ട് ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ രാധാറാണിയോട് പ്രാർത്ഥിക്കുന്നതാണ് നമ്മൾ ഈ ചൊല്ലുന്ന ഹരേ കൃഷ്ണ മഹാമന്ത്രം. കാരണം നമ്മള് ഇപ്പൊ വീട്ടില് മക്കള് നേരെ അച്ഛന്റെ അടുത്ത് പോയിട്ട് എന്തെങ്കിലും കാര്യം പറയാനായിട്ട് നമുക്ക് ചിലപ്പോ ഒരു പേടിയായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അമ്മയുടെ ത്രൂ അവതരിപ്പിക്കാൻ നോക്കും അല്ലെ? അപ്പൊ ഇത്തിരി കൂടി ചിലപ്പോ എളുപ്പത്തിൽ കാര്യം നടക്കാം. അപ്പൊ അമ്മ ആ ഒരു അച്ഛന്റെ മൂഡ് സിറ്റുവേഷൻ ഒക്കെ നോക്കിയിട്ട് അത് പറഞ്ഞിട്ട് വേഗം നടത്തി തരാൻ നോക്കും. അതേപോലെ തന്നെ നമ്മൾ ആരോട് പറയാണ്? രാധാറാണിയോട് പ്രാർത്ഥിക്കാണ്. കാരണം ഭഗവാനെ കിട്ടാനായിട്ട് നമുക്ക് പാടാം, പക്ഷെ രാധാറാണിയുടെ ത്രൂ നമുക്ക് ഇത്തിരി കൂടി എളുപ്പമായിരിക്കും, ഷോർട്ട് കട്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? രാധാറാണിയോട് പ്രാർത്ഥിക്കുന്നത്, ഭഗവാന്റെ സേവനത്തിൽ നമ്മളെയും കൂടിയിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിട്ട്. മനസ്സിലായോ? അപ്പൊ രാധാറാണിയുടെ ആ ഒരു പെർമിഷൻ ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് ഭഗവാനെ അത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. കുറച്ച് മനസ്സിലായി. അത് ഇവിടെ അതുമായിട്ട് കുറച്ചൊരു ഡിഫറൻസ് വന്നതുപോലെ തോന്നിയതാണ്. ഭഗവാൻ ആരുടെ നിയന്ത്രണത്തിൽ അല്ല എന്ന് പറഞ്ഞല്ലോ. ഭഗവാൻ ആരുടെ നിയന്ത്രണത്തിലല്ല? ശക്തിയുടെയും അധീനതയിലല്ല. ഭഗവാൻ ഒരു ശക്തിയുടെ, ഭഗവാനാണ് എല്ലാത്തിന്റെ നിയന്ത്രണം, ഭഗവാനല്ല എല്ലാത്തിന്റെ നിയന്താവ്. അപ്പൊ പിന്നെ ഭഗവാൻ എങ്ങനെയാ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിലാകുന്നത്? ഭഗവാനാണ് എല്ലാത്തിന്റെ നിയന്താവ്. ആരാണ്? ഭഗവാനാണ്. പിന്നെ അത് രാധാറാണിയെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കാണുന്നതോ അങ്ങനെ ഉണ്ടാണെന്ന് തോന്നുന്നു. അത് നമ്മളെ മാതാജിന് കുഴപ്പമില്ല. നമ്മളെ നാട്ടില് കേരളത്തിൽ എല്ലാവരും പ്രോബ്ലം ആയിരിക്കും അത്. കാരണം കേരളത്തിൽ അത് രാധാറാണിയെ ഇവിടെ ആരാധിക്കുന്നില്ലല്ലോ, അതാണ്. രാധാറാണിക്ക് മാത്രമേ വേറൊരു രീതിയിലുള്ള ഒരു കൺസെപ്റ്റ് ആണ് നമ്മളെ നാട്ടിൽ മുഴുവനും അറിയുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അത് മനസ്സിലാക്കാനായിട്ട് പറ്റാത്തത്. കാരണം ശരിക്കും രാധാറാണിയെ കുറിച്ച് പറയാനുള്ള ഒരു യോഗ്യത എന്ന് പറയുന്നത് തന്നെ അത്ര മഹത് വ്യക്തികൾ പോലും രാധാറാണിയെ കുറിച്ച് പറയില്ല. നമ്മളിപ്പോ പറഞ്ഞില്ലേ, നമ്മളെ ഉപദേശാമൃതത്തിൽ കണ്ടില്ലേ, കാരണം രാധാകുണ്ടിന്റെയും രാധാറാണിയുടെയും പ്രാധാന്യം അങ്ങനത്തെയാണ്. അതില് ഏറ്റവും വിശിഷ്ടരായിട്ടുള്ള മഹാത്മാക്കൾ പോലും അതില് സ്നാനം ചെയ്യാനൊക്കെ അവർ എന്താ പറയാ ബുദ്ധിമുട്ടാണെന്ന് നമ്മൾ കണ്ടില്ലേ അതൊക്കെ. കാരണം അത്രയും വിശേഷപ്പെട്ടതാണത്. അപ്പൊ അവര് പോലും അത്രയും എന്താ പറയാ ആരാധിക്കുന്നതാണ് രാധാറാണിയെ. കാരണം അത് പറയാനുള്ള ഒരു എന്താ പറയാ യോഗ്യത പോലും അവർക്കില്ല എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അത്രയും ആ ഒരു ഇതിലാണ് ആര് നിൽക്കുന്നത്? രാധാറാണി. കാരണം ഭഗവാൻ എല്ലാവർക്കും അപ്രാപ്യനാണ്. ആ അപ്രാപ്യനായിട്ടുള്ള ഭഗവാൻ ആരെയാണ് എപ്പോഴും ആഗ്രഹിച്ചിരിക്കുന്നത്? രാധാറാണിയാണ്. മനസ്സിലായോ? അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെയും നിയന്താവ്. ഭഗവാന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. അത് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചാല് നമുക്ക് ഇത് എളുപ്പത്തില് പിന്നെ ഇത്തിരി കൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് മാതാജി കയറി ഉണ്ടായിരുന്നില്ലേ ഭാഗവതം ക്ലാസ്സിൽ? നമ്മൾ അതിൽ കണ്ടില്ലേ? കാരണം ഭഗവാനാണ് എന്ത് പറഞ്ഞത്. ഇപ്പൊ നമ്മള് ജയിലിനെ കുറിച്ച് പറഞ്ഞില്ലേ ഇന്ന്, കാരാഗൃഹത്തിന്റെ. മാതാജി കേട്ടിട്ടുണ്ടാവുമല്ലോ ഇന്നത്തെ. കാരണം അതിന് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ പുറത്തു നിൽക്കുന്ന ഒരു വ്യക്തിനോടല്ലേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അതിനുള്ളിൽ നിൽക്കുന്ന ആരോടെങ്കിലും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ എല്ലാത്തിന്റെയും നാഥനായിട്ടുള്ള ആളാണ് പുറത്ത് നിൽക്കുന്നത്. അപ്പൊ ആ വ്യക്തിനോട് പറഞ്ഞാലേ നമ്മൾ എന്തെങ്കിലും രീതിയിൽ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ എല്ലാവരെയും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. കാരണം ഭഗവാന് സമനായിട്ടോ ഭഗവാന് ഈക്വലായിട്ടും ഭഗവാന് മുകളിലായിട്ടും ആരും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഒരു കാലത്തും അവിടുന്ന് അരൂപനല്ല. അവിടത്തെ അമൂർത്ത ഭാവമായ ബ്രഹ്മജ്യോതി, സൂര്യന്റെ രശ്മികൾ, സൂര്യദേവന്റെ പ്രഭാപരിവേഷം എന്ന പോലെ അവിടത്തെ പ്രഭാപരിവേഷമാണ്. പ്രഭു സകലതിലും അധിവസിക്കുന്നു. തന്റെ വൈവിധ്യമാർന്ന ശക്തി കൊണ്ട് സകലതും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഒരു കാലത്തും ഭഗവാൻ എങ്ങനെയല്ല? അരൂപനല്ല. ഭഗവാൻ ഒരിക്കലും രൂപമില്ലാത്തവനല്ല. ഭഗവാന്റെ അമൂർത്തമായിട്ടുള്ള ഭാവമായിട്ടുള്ള ബ്രഹ്മജ്യോതി, സൂര്യന്റെ രശ്മികൾ,
സൂര്യദേവന്റെ പ്രഭാപരിവേഷം എന്ന പോലെ അവിടത്തെ പ്രഭാപരിവേഷമാണ്. അപ്പോ ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല, അരൂപനല്ല. ഭഗവാൻ ഒരിക്കലും രൂപമില്ലാത്തവനല്ല ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ എന്താ പറയണത്, ബ്രഹ്മജ്യോതി. ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ചുറ്റും വരുന്ന ഒരു പ്രകാശം, അതാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് അല്ലെ. അതെങ്ങനെയാണ് പറയുന്നത്? സൂര്യന്റെ രശ്മികൾ സൂര്യദേവന്റെ ആ പ്രഭാപരിവേഷം എന്ന പോലെ ഭഗവാന്റെ പ്രഭാപരിവേഷമാണ് എന്ത്? ആ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ ചുറ്റും കാണുന്ന ഒരു പ്രകാശത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ആരാധിക്കാത്തവര് എവിടേക്കാ പോണത്? ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിസിൽ, ആ ജ്യോതി വരെ മാത്രമേ അവർക്ക് കിട്ടുള്ളൂ. അതിന്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ അവർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അവർക്ക് ആ പ്രകാശം മാത്രമേ അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ അവരാണ് എന്ത് ചിന്തിക്കുന്നത്? ഭഗവാൻ അരൂപനാണെന്ന്. അല്ലാത്തവർക്ക് എന്തറിയാം? ഭഗവാൻ ഒരു വ്യക്തിയാണ്, ഭഗവാന് രൂപമുണ്ടെന്ന് അറിയാനായിട്ട് സാധിക്കും. പ്രഭു സകലത്തിലും അധിവസിക്കുന്നു. തന്റെ വൈവിധ്യമാർന്ന ശക്തി കൊണ്ട് സകലതും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എല്ലാത്തിലും ആരുണ്ട്? ഭഗവാൻ ഉണ്ട്. ഭഗവാന്റെ ശക്തി കൊണ്ട് ഭഗവാൻ എന്താണ്? ഭഗവാൻ എല്ലാതും സൃഷ്ടിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. സൃഷ്ടി നടത്തുന്നതും എല്ലാതും ഭഗവാന്റെ, നമ്മൾ ഇന്നലെ കണ്ടു അല്ലെ ഭാഗവതത്തില്, സൃഷ്ടി നടത്തുന്നതും ഭഗവാൻ തന്നെയാണ്. സ്ഥിതി, സംഹാരം, ഇത് മൂന്നും ഭഗവാന്റെ ഏത് അവതാരത്തിലൂടെയാണ് നടത്തുന്നത്? നമ്മൾ ഇന്നലെ ആരുണ്ടായിരുന്ന ഭാഗവതം ക്ലാസ്സിൽ ഉണ്ടായിരുന്നോ ആരെങ്കിലും? ഭഗവാന്റെ ഗുണാവതാരങ്ങളായിട്ടുള്ള ഗുണാവതാരങ്ങൾ ഏതാണ്? ഹരേ കൃഷ്ണ. ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. ആ ഗുണാവതാരങ്ങളിലൂടെയാണ് ഭഗവാൻ എന്ത് നടത്തുന്നത്? ഭഗവാന്റെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും നടത്തുന്നത്. ഭഗവാൻ പറയുന്നതനുസരിച്ച് സൃഷ്ടിക്കുന്നത് ആരാണ്? ബ്രഹ്മാവ് സൃഷ്ടിക്കും. സ്ഥിതി നടത്തുന്നത് ആരാണ്? വിഷ്ണു. പിന്നെ അതിന്റെ സംഹാരം ആവശ്യം വരുമ്പോ മഹാദേവനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പോ ഭഗവാന്റെ വിവിധ തരത്തിലുള്ള ശക്തി കൊണ്ടാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഈ സൃഷ്ടികളും ഈ സംഹാരവും സ്ഥിതിയെല്ലാം നടത്തുന്നത്. അവിടുത്തെ അചിന്ത്യമായ ശക്തി കൊണ്ട് തന്റെ ആത്മാർത്ഥ ഭക്തന്മാർക്ക് വേണ്ടി ഏത് സമയത്തും അവിടുന്ന് പ്രത്യക്ഷനാകുന്നു. അപ്പൊ ഭഗവാന്റെ അചിന്ത്യമായ ശക്തി, നമുക്ക് ചിന്തിക്കാവുന്നതല്ല ഭഗവാന്റെ ശക്തികൾ, അതിനപ്പുറത്താണ് ഭഗവാന്റെ ശക്തികള്. ആ ആത്മാർത്ഥ ഭക്തൻ, തന്റെ ആത്മാർത്ഥ ഭക്തന് വേണ്ടിയിട്ട് ഏത് സമയത്തും എങ്ങനെയും ഭഗവാൻ പ്രത്യക്ഷനാകും. നരസിംഹ ഭഗവാൻ നാസ്തികനായ രാജാവിന്റെ ആജ്ഞപ്രകാരമല്ല, ഭക്തനായ പ്രഹ്ലാദന്റെ ആഗ്രഹപ്രകാരമാണ് സ്തംഭത്തിനുള്ളിൽ പ്രത്യക്ഷനായത്. അപ്പൊ നമുക്ക് ഉദാഹരണം പറഞ്ഞിരുന്നത് എന്താണ്? ഭഗവാൻ നരസിംഹ അല്ലെ, നരസിംഹമൂർത്തി പ്രത്യക്ഷനായത് എന്തുകൊണ്ടാണ്? ഭക്ത പ്രഹ്ലാദന്റെ ആഗ്രഹം കൊണ്ടാണ് ഈ സ്തംഭത്തിനുള്ളിൽ നിന്നും ആര് വരുന്നത്? നരസിംഹ ഭഗവാൻ പ്രത്യക്ഷനാകുന്നത്. ഒരു നാസ്തികന് പ്രഭുവിനോട് പ്രത്യക്ഷനാകാൻ ആജ്ഞാപിക്കാൻ കഴിയില്ല. ഒരു നാസ്തികൻ ഒരിക്കലും ഭഗവാനോട് പ്രത്യക്ഷപ്പെടാനായിട്ട് പറയാനായിട്ട് സാധിക്കില്ല. തന്റെ ഭക്തനോട് കാരുണ്യം കാട്ടാൻ പ്രഭു എവിടെയും ഏത് സമയത്തും പ്രത്യക്ഷപ്പെടും. പക്ഷെ ഭക്തന് വേണ്ടിയിട്ട് ഭഗവാൻ എന്താണ്? എവിടെയും ഏത് സമയത്തും പ്രത്യക്ഷപ്പെടും. കാരണം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്? ഭക്തന്മാരാണ്. ഭഗവാൻ ഏറ്റവും ഭഗവാന്റെ ഭക്തന്മാരോടാണല്ലേ. കാരണം നമുക്ക് എന്താ പറഞ്ഞത്? മുക്തി പിന്നെയും കിട്ടും, പക്ഷെ ഭക്തി കിട്ടാനാണ് പാടെന്ന് നമ്മൾ കണ്ടു. കാരണം ഭക്തി കൊണ്ട് നമുക്ക് ഭഗവാനെ വിലയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നു നമ്മൾ പഠിച്ചു ഇല്ലേ? ഭക്തി കൊണ്ട് ഭഗവാനെ വിലയ്ക്ക് മേടിക്കാനായിട്ട് നമ്മൾ പഠിച്ചു. അത് ഭക്തി കൊണ്ട് ഭഗവാനെ വിലയ്ക്ക് മേടിക്കാൻ സാധിക്കുന്നു കേട്ടിട്ടുണ്ടോ നിങ്ങള്? കേട്ടിട്ടില്ല. ഇല്ല. അപ്പൊ അത് സംപ്രസിദ്ധമാണ്. അപ്പൊ ഭക്തി കൊണ്ട് ഭഗവാനെ വിലയ്ക്ക് വാങ്ങാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഭക്തി കൊണ്ട് സാധിക്കും. അതുകൊണ്ട് ഭക്തി നമുക്ക് പെട്ടെന്ന് കിട്ടില്ല, പക്ഷെ മുക്തി പിന്നെയും കിട്ടും. കാരണം ഒരു ഭക്തന് എപ്പോഴും എങ്ങനെയാണ്? ഭക്തനോട് എപ്പോഴും കടപ്പെട്ടിരിക്കുകയാണ്. എപ്പോഴും ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഭക്തന്റെ ഏത് ആഗ്രഹവും എന്ത് ചെയ്തു കൊടുക്കും? ഭഗവാൻ സാധിച്ചു കൊടുക്കും. അപ്പൊ ഭഗവാൻ ഏത് സമയത്തും ഒരു ഭക്തന് വേണ്ടിയിട്ട് പ്രത്യക്ഷപ്പെടും. ഭഗവത്ഗീത 4:8 പറയുന്നു, നാസ്തികരെ നശിപ്പിക്കുന്നതിനും സാധുക്കളെ സംരക്ഷിക്കുന്നതിനുമായി ഭഗവാൻ അവതാരം ചെയ്യുന്നുവെന്ന്. അപ്പൊ ഭഗവാൻ എന്താണ്? ഭഗവത്ഗീത 4-ാം അധ്യായം 8-ാം ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞ നാസ്തികരെ നശിപ്പിക്കാനും സാധുക്കളെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നത്. ആദിപുരുഷനായ ഗോവിന്ദൻ ഭാഗിക ആവിഷ്കാരമായി സകലത്തിലും സ്ഥിതി ചെയ്യുന്നുവെന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നു. ഇപ്പൊ ആദിപുരുഷനായ ഗോവിന്ദൻ ഭാഗിക ആവിഷ്കാരമായി സകലത്തിലും സ്ഥിതി ചെയ്യുന്നുവെന്ന് എന്തിലും പറയുന്നുണ്ട്? ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട്.
അവിടുന്ന് പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും പ്രവേശിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യണ? ഓരോ അണുവിലും ഭഗവാൻ, പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും ഭഗവാൻ പ്രവേശിക്കുകയാണ്. ഇവിടെ വായിക്കാൻ ഞാൻ, ആദിമ പുരുഷനായ ഗോവിന്ദൻ ഭാഗികാവിഷ്കാരമായി സകലത്തിലും സ്ഥിതി ചെയ്യുന്നുവെന്ന് ബ്രഹ്മസംഹിത 5:35 പറയുന്നു. അവിടുന്ന് പ്രപഞ്ചത്തിലും പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും പ്രവേശിക്കുന്നു. ബാഹ്യമായി അവിടുന്ന് വിരാട് രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. വിരാട് രൂപം ഏത് രൂപാണ്? ഹരേ കൃഷ്ണ. രൂപം വിരാട് രൂപം ഏതാണ്? ലെവൽ 1ലേക്ക് പോകാം. അർജുനന്റെ മുന്നില് വന്ന രൂപമല്ലേ വിരാട് രൂപം? ഏത് രൂപമാണ് വിരാട് രൂപം? നമുക്കൊന്ന് അല്ലെങ്കിൽ ലെവൽ 1ലേക്ക് നമുക്ക് പോകാം എല്ലാവർക്കും. ചതുർബാഹു വിരാട് രൂപം പറഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ. ചതുർബാഹു രൂപല്ലേ മഹാവിഷ്ണു? പേടിപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന, ഒരുപാട് വായിലേക്ക് പോകുന്നു, അങ്ങനെയൊക്കെ. കഷ്ടപ്പെട്ട് പറയണ്ട, വിരാട് രൂപം ഏതാന്ന് പറഞ്ഞാ മതി. വിരാട് രൂപം പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും ഈ ക്ലാസ് സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് L1ലേക്ക് പോകാം. ഒരു സംശയവും ഇല്ല അതില്. വിരാട് രൂപം എന്ന് പറഞ്ഞ വിശ്വരൂപല്ലേ? വിശ്വരൂപം എന്ന് പറഞ്ഞ പിന്നെ ആരുടെ ചതുർഭുജം എന്ന് പറഞ്ഞത്? വിശ്വരൂപം. ഉറപ്പിച്ചോ? ഏത് രൂപമാണ് വിരാട് രൂപം? വിശ്വരൂപത്തിനാണ് വിരാട് രൂപം എന്ന് പറയുന്നത്. ഇനി മറക്കോ? വിശ്വരൂപത്തിനാണ്. മോശമായിട്ടാ ലെവൽ 3 എത്തിയിട്ട് വിരാട് രൂപം ഏതാന്ന് അറിഞ്ഞില്ലെങ്കില്. നിങ്ങള് ശ്രദ്ധിക്കുന്നില്ല ക്ലാസ്സില്? അത് തന്നെയാണ് മനസ്സിലുള്ളത്, പക്ഷെ അങ്ങനെ വന്നില്ല. വിരാട് രൂപം, വിശ്വരൂപം. വിരാട് രൂപം എന്ന് പറയുന്നത് വിശ്വരൂപത്തിനാണ് വിരാട് രൂപം എന്ന് പറയുന്നത്. എല്ലാ ദേവന്മാരും എല്ലാവരും കൂടിയിട്ടുള്ള ഭഗവാന്റെ രൂപം, അതാണ് വിരാട് രൂപം. ഈ എന്താ ചതുർബാഹു എന്ന് പറയുന്നത് ശംഖ് ചക്ര ഗദ അതല്ലേ? അതെ, ചതുർബാഹു. ചതുർബാഹു എന്ന് പറയുന്നതാണ് 4 ബാഹുക്കൾ വരുന്നില്ലേ? അപ്പൊ ചതുർബാഹു. അപ്പൊ ചതുർബാഹു എന്ന് പറയുമ്പോ ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടിയ ഭഗവാന്റെ രൂപമാണത് ചതുർബാഹു രൂപം. കേട്ടോ? അപ്പൊ ചതുർബാഹു രൂപം. അപ്പൊ ഈ ചതുർബാഹു, ആ ശംഖ് ചക്ര ഗദാ പത്മ ഉണ്ടല്ലോ, അത് മാറുന്നതിനനുസരിച്ച് ഭഗവാന്റെ പേരുകൾ മാറിക്കൊണ്ടിരിക്കും. നമ്മള് ഭഗവാന് മാധവൻ, കേശവൻ എന്നിങ്ങനെ ഓരോരോ പേരുകൾ പറയുന്നില്ലേ? ആ പേരുകൾ വരുന്നത് എങ്ങനെയാണെന്നറിയോ? ഈ സംഭവം ഉണ്ടല്ലോ, ശംഖ് ചക്ര ഗദാ പത്മം, അത് ഇങ്ങനെ മാറുന്നതിനനുസരിച്ച് ഭഗവാന്റെ നാമങ്ങള് മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ വലത്ത് കൈയില് എന്താണ് പറയാ? ശംഖ് ചക്ര ഗദയാണെന്ന് വിചാരിക്കൂ. പിന്നെ വേറൊരു രൂപം വരുമ്പോ ഇടത്ത് കൈയിലായിരിക്കും അത് വരുന്നത്. അപ്പൊ അതിനനുസരിച്ച് വീണ്ടും പേര് മാറും. അപ്പൊ ഓരോ പേരിനും ഇത് ഓരോന്ന് മാറിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അത് എനിക്ക് ഏത് ബുക്കിലാന്ന് ഓർമ്മയില്ല. ഞാനത് ഇനി കാണുമ്പോ ഫോട്ടോ എടുത്ത് ഇട്ടേണെച്ച നോക്കിട്ട് ഓർമ്മയുണ്ടെങ്കിൽ അതുണ്ട്. നമ്മളെ ഈ ബുക്കുകളിൽ ഉണ്ട്. ഇതില് ശ്രീലപ്രഭാതരുടെ ബുക്സിലൊക്കെ അത് എഴുതിയിട്ടുണ്ട് കറക്റ്റ് ആയിട്ട്. കുറെ ഉണ്ട് അങ്ങനെ. ഒരു 10-25 പേരുകൾ ഭഗവാന്റെ പറയുന്നത്. അത് ഇത് മാറുന്നതിനനുസരിച്ചാണ് ഈ പേരുകൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി, നമ്മുടെ ഭഗവാൻ ഉണ്ടായി എന്ന് പറയുന്നുണ്ടോ? ഭഗവാൻ എങ്ങനെയാണ് ഉണ്ടായത്? ഭഗവാന്റെ ഉത്ഭവത്തെ കുറിച്ച് വല്ലതും പറയുന്നുണ്ടോ? ഭഗവാൻ എങ്ങനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞില്ലല്ലോ. കാരണം ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാനല്ല ആദ്യം ഉണ്ടായത്. അപ്പൊ പിന്നെ നമുക്കത് എങ്ങനെ അറിയാൻ സാധിക്കുക? ദേവന്മാർക്ക് പോലും അറിയില്ല അതൊന്നും. അന്തര്യാമിയായി എല്ലാത്തിനും സാക്ഷിയായി ഉള്ളിൽ സ്ഥിതി ചെയ്യുകയും നമ്മുടെ കർമ്മങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. കർമ്മസാക്ഷിയായി പ്രവർത്തിച്ച കർമ്മഫലം എല്ലാ കാലത്തും നൽകുന്നു. ഈശ്വരനല്ലാതെ അകത്തും പുറത്തും യാതൊന്നുമില്ല. ഒരു മിനിറ്റ് ഇത് വായിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെ? അപ്പൊ ഹരേ കൃഷ്ണ, പ്രകൃതിയുടെ സൃഷ്ടിയാണ് ഭഗവാൻ. പ്രപഞ്ചമായ പ്രകൃതിയുടെ സൃഷ്ടിയാണ് ഭഗവാൻ. എന്ത്? പ്രപഞ്ചമാകുന്ന പ്രകൃതിയുടെ സൃഷ്ടിയാണ് ഭഗവാൻ. പ്രപഞ്ചം സൃഷ്ടിക്കുന്നത് തന്നെ ഭഗവാനല്ലേ പ്രഭു? പ്രപഞ്ചം എങ്ങനെയാ വരുന്നത്? പ്രപഞ്ചമാകുന്ന പ്രകൃതിയുടെ സൃഷ്ടിയാണ് ഭഗവാൻ. പ്രപഞ്ചം എങ്ങനെയാ വരുന്നത്? പ്രപഞ്ചം ഉരുവായി ഉടലെടുത്ത് ഭഗവാൻ സൃഷ്ടിയാണ്. പ്രപഞ്ചം എങ്ങനെയാ ഉണ്ടാകുന്നത്? ഈ പ്രകൃതി എങ്ങനെയാ ഉണ്ടാകുന്നത്?
അത് എനിക്ക് ശരിക്കും പറഞ്ഞു തരാൻ അറിയില്ല, എങ്കിലും ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്തതാണ്. നമ്മളെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, പ്രകൃതി ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഭൗതിക പ്രകൃതിയെ സൃഷ്ടിച്ചത് എന്ന്. പ്രകൃതിയാണ് സൃഷ്ടി. അപ്പൊ പ്രകൃതി അതിനുശേഷം അങ്ങനെയാണ്, പിന്നെ പ്രകൃതിയാണ് ഞാൻ നോക്കുന്നത് ഭഗവാനാണ്. പ്രഭു എവിടെ നിന്ന് കൊണ്ടുവന്നതാണിത്? ഹരേ കൃഷ്ണ. ഞാനത് പറഞ്ഞു വന്നുള്ളൂ, ഞാൻ പറഞ്ഞു വന്നുള്ളൂ. എവിടുന്നാണ്? കാരണം നമ്മളെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് ഭൗതിക പ്രകൃതി ഭഗവാൻ സൃഷ്ടിച്ചത്, ഭഗവാന്റെ സൃഷ്ടിയാണ് ഭൗതിക പ്രകൃതി. കാരണം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് സൃഷ്ടി നടത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ ആരെ നിശ്ചയിച്ചു? ഭൗതിക പ്രകൃതിയെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? അങ്ങനെ പഠിച്ചിട്ടുണ്ടോ ഭഗവത്ഗീതയില്? പഠിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് ഭഗവത്ഗീതയല്ലേ നമുക്ക് നോക്കേണ്ട ആവശ്യമുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് പറഞ്ഞത്? അന്തര്യാമി, വായിച്ചു മുഴുവനാക്കിയില്ല. വിരാട് രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു, അന്തര്യാമിയായി എല്ലാറ്റിനും സാക്ഷിയായി ഉള്ളിൽ സ്ഥിതി ചെയ്യുകയും നമ്മുടെ കർമ്മങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങൾ സ്വന്തം നിലയ്ക്ക് നാം മറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പ്രഭു കർമ്മസാക്ഷിയായി സദാ വർത്തിച്ച് കർമ്മഫലം എല്ലാ കാലത്തും നൽകുന്നു. നമ്മുടെ കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനം അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. അപ്പൊ അത് ഇവിടെ മുഴുവനില്ലാത്തതുകൊണ്ടാണ് ഞാൻ ബുക്കിൽ നിന്ന് വായിച്ചത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മള് ചെയ്യുന്ന കർമ്മത്തിന്റെ, നമ്മുടെ കർമ്മങ്ങൾ പ്രദാനം ചെയ്യുക. അന്തരമിയായിട്ട് എല്ലാത്തിനും സാക്ഷിയായിട്ട് ആരുണ്ട്? ഭഗവാനുണ്ട്. നമുക്കറിയാം പരമാത്മാ രൂപത്തിൽ നമ്മളുടെ ഉള്ളിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ഭഗവാൻ അറിയാം നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന്. അതനുസരിച്ചാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമുക്ക് അടുത്ത ജന്മം കിട്ടുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും, പക്ഷെ ഭഗവാൻ അത് അറിയുന്നത് കൊണ്ട് സാക്ഷിയായിട്ട് നിൽക്കുന്ന ഭഗവാൻ ആ കർമ്മഫലം എല്ലാ കാലത്തും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളത് അനുഭവിക്കേണ്ടതായിട്ട് വരാണ് ചെയ്യണത്. ഇത്തരം നാനാതരം ശക്തികളിൽ ഏകത്വം കാണാം. ഈശ്വരനല്ലാതെ അകത്തും പുറത്തും യാതൊന്നുമില്ലെന്നതാണ് വസ്തുത. എല്ലാം അവിടുത്തെ വൈവിധ്യമായ ശക്തിയുടെ ആവിഷ്കാരങ്ങളാണ്. അഗ്നിയിൽ നിന്ന് ചൂടും പ്രകാശവും വ്യാപിക്കുന്നത് പോലെ അവിടുത്തെ വൈവിധ്യമാർന്ന ശക്തികളിൽ സകലതും രൂപം പ്രാപിക്കുന്നു. ഇത്തരത്തിൽ സനാതനങ്ങളായ ശക്തികളിൽ ഏകത്വം കാണാം. ഏകാത്മകത ഉണ്ടെങ്കിലും തന്റെ വിഭിന്നാംശങ്ങളായ ജീവാത്മാക്കൾ പരിമിതമായി ആസ്വദിക്കുന്ന എല്ലാ ആനന്ദവും അവിടുന്ന് തന്റെ വ്യക്തിരൂപത്തിൽ അപരിമിതമായി ആസ്വദിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഈശ്വരനല്ലാതെ അകത്തും പുറത്തും യാതൊന്നും ഇല്ലെന്നുള്ളതാണ് എന്ത്? വസ്തുത എന്ന് പറയുന്നത്. എല്ലാവരും ആര് തന്നെയാണുള്ളത്? ഭഗവാൻ തന്നെയാണുള്ളത്. എല്ലാം അവിടുത്തെ വൈവിധ്യമാർന്ന ശക്തിയുടെ ആവിഷ്കാരങ്ങളാണ്. എല്ലാം ഭഗവാന്റെ തന്നെ ശക്തിയുടെ ആവിഷ്കാരങ്ങളാണെല്ലാം. അഗ്നിയിൽ നിന്ന് ചൂടും പ്രകാശവും വ്യാപിക്കുന്നത് പോലെ അവിടത്തെ വൈവിധ്യമാർന്ന ശക്തികളിൽ നിന്ന് സകലതും രൂപം കൊള്ളുന്നു. അപ്പൊ ഭഗവാന്റെ തന്നെ പലവിധ ശക്തികളിൽ നിന്നാണ് എല്ലാതും രൂപം കൊള്ളുന്നത്. പക്ഷെ എന്താണ്? എവിടെയും എത്രയും ശക്തി ആവശ്യമുണ്ടോ അത്രയും മാത്രമേ ഭഗവാൻ അവിടെ കാണിക്കേണ്ടി വരുന്നുള്ളൂ. ഇപ്പൊ എന്താ പറയാ, ഒരു പുഴുവിനെ കൊല്ലണമെങ്കിൽ, നമുക്കൊരു പുഴുവിനെ കൊല്ലണമെങ്കിൽ ആ പുഴുവിനെ കൊല്ലാനായിട്ട് എന്താ പറയാ വലിയ ബാഹുവായിട്ടുള്ള ഒരു ശക്തി എടുത്ത് വരേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ആ പുഴുവിനെ അത്രയും ചെറിയൊരു ശക്തി അവിടെ ആവശ്യമുള്ളൂ, അല്ലെ? അപ്പൊ ഓരോന്നിനും എത്ര ആവശ്യമുണ്ടോ അത് മാത്രമേ ഭഗവാൻ അവിടെ എടുക്കേണ്ടി വരുന്നുള്ളൂ. വൈവിധ്യമാർന്ന ശക്തികളിൽ സകലതും രൂപം പ്രാപിക്കും. ഓരോന്നിനും എത്രത്തോളം ആവശ്യമുണ്ടോ അത് മാത്രമേ അവിടെ കാണിക്കേണ്ടി വരുന്നുള്ളൂ, പ്രകടിപ്പിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. ഇത്തരം നാനാതരങ്ങളായ ശക്തികളിൽ ഏകത്വം കാണാം. അപ്പൊ എല്ലാത്തിലും എന്തുണ്ടാവും? ഏകത്വം കാണാനായിട്ട് സാധിക്കും. ഏകാത്മകത ഉണ്ടെങ്കിലും തന്റെ വിഭിന്നാംശങ്ങളായ ജീവാത്മാക്കൾ പരിമിതമായി ആസ്വദിക്കുന്ന എല്ലാ ആനന്ദവും അവിടുന്ന് തന്റെ വ്യക്തിഗത രൂപത്തിൽ അപരിമിതമായി ആസ്വദിക്കുന്നു. അപ്പൊ ഏകത്വം ഉണ്ടെങ്കിലും എങ്ങനെയാണ് പറഞ്ഞത്? വിഭിന്ന അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കള് പരിമിതമായിട്ട് ആസ്വദിക്കുന്ന എല്ലാ ആനന്ദവും ഭഗവാൻ എന്താണ്? വ്യക്തിഗത രൂപത്തില് അപരിമിതമായിട്ട് ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे हरि हरि बोल. हरे कृष्ण. എല്ലാവർക്കും